और पीछे करें लाइव कर दो लाइव हो गया था Hey guys, good morning. This is Vijay Rathore here and very thankful to all the viewers and please pray for me, need your blessing and prayers, and I especially thank to Master Chris Leong what he has taught us. So just going to give this old lady, she is having knee pain. I'm going to give her CLM treatment. Please pray for me. Thank you. लूज बल्ला നല്ല ശരിയാക്കി വിട്ടാൽ മാത്രമേ വെള്ളം വിട്ടുകൊള്ളാം നല്ല തിരിക്കാൻ വേണ്ടി അത് വച്ചാൽ മതി അത് ചെയ്യാൻ ഒക്കത്തില്ല ലൂസാക്കുമ്പോ തിരിക്കല്ലേ ഇല്ല ഇല്ല പറഞ്ഞതാണ് എന്നെ തൂങ്ങി നിൽക്കണേ എങ്ങനെ ഇവിടെ ഞാൻ വല്ല വിട്ട് തന്നെ താഴെ വീഴത്തില്ലയോ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും വീടിനും താഴെ ഇതുപോലെ വിച്ച മാത്രമേ ശരിയാക്കാൻ നോക്കൂ ഇപ്പം വേദന ഉണ്ടോ കുറച്ചുണ്ട് കിട്ടോ വീട് കാത്തു അവിടെ വെച്ചു നടന്നു നോക്കുമ്പോ നടക്ക് ചുവ സ്പീഡ് നടക്ക് വേദന ഉണ്ടെങ്കിൽ
പറ ഇല്ലെങ്കിൽ പറ. പുറത്ത് കിടക്കും സ്പീഡിൽ ചെയ്യും. നോക്ക് ചെക്ക് ചെയ്ത് നോക്ക്. ഇതെല്ലാം നിവർത്തി നോക്ക്. അമ്മയ്ക്ക് ഞാൻ ഒരു എക്സൈറ്റ്മെന്റ് ആണ്. അത് ചെയ്താൽ മതി. മരിക്കിനെ ഇനി കൊണ്ടുവരത്തില്ല. Thank you, sir. ഇവരുടെയാണ് വിഷയം. This is our second sister, but unfortunately she will be sick. All of them very sad to the disease. Actually, हाँ चेक करो पेन है तो बताओ मेडिसिन क्या है. ഏതാണ്ട് ഇങ്ങനെ മാറി പോവുകയാണ് ഈ കൗണ്ടർ. പിന്നെ രണ്ട് എഴുതിയാൽ ഈ കണ്ടില്ലേ ഈ സംഭവം അത് ഈ കൊടുന്നേ ഇതുകൊണ്ട് എല്ലാം കൂടി വരും. നമ്മളിങ്ങനെ ഇടിച്ച് പൊട്ടിക്കും. ഇത്തിരി വണ്ണമുള്ള ആളാണെങ്കിൽ വീണ്ടും ശരിയാണ്. അമ്മയ്ക്ക് വന്നിട്ട് റെസ്റ്റ് ആവശ്യമുണ്ട്. എങ്ങനെ ഞാൻ പറഞ്ഞ എക്സസൈസ് ചൂട് മാത്രം. രണ്ടാഴ്ച ചൂട് പിടിക്കണം. പിന്നെ ആ എക്സസൈസിന് മുഴുവൻ ജീവിതം ചെയ്യണം. വീണ്ടും പോകാൻ പറ്റില്ല. ആ വേണ്ട ഗുളി പൊടി പോയി വരുന്നുണ്ടോ ഈ സൈഡ് അറിയില്ല ഇപ്പുറത്ത് എങ്ങനെയുണ്ടമ്മ എതിരുണ്ടോ ഇവിടെ പറ. ചെറുതായിട്ട് ഉണ്ട് ഇപ്പം. ആ ഉണ്ടെങ്കിൽ പറ. അതൊക്കെ മാറ്റില്ല അമ്മച്ചി മാറ്റില്ല. ഏത് കാലില ഇപ്പോഴത്തെ ഈ കാലിൽ ഓ കിടക്കും. ഇങ്ങനെ ലൂസ് ആക്കി വിടണ ലൂസ് ആക്കി വിട്ടാൽ മാത്രം കിട്ടാൻ ഇവിടെ കളഞ്ഞോ ഇങ്ങനെ കളഞ്ഞോ. നേരെ ഓടിപ്പോക്കും.
പോക്ക് പാദം കണ്ട് വലിക്കണേ വിട്ട് താഴെ പോക്ക് വിട്ട് പോക്ക് വിട്ട് പോക്ക് വിട്ട് പോക്ക് അങ്ങനെ വിട്ട് പോക്ക് മതി മതി ലാസ്റ്റ് പോക്ക് കടിച്ചു പിടിച്ച് പോക്ക് താക്ക് വടക്ക് വിട്ട് വടക്ക് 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 പോക്ക് പാദം വിളിച്ച് വിട്ടേ പോക്ക് പൊക്കമ്മ പാദം വലിക്കും വിട്ടേ പോക്ക് 3 പ്രാവശ്യം പോക്ക് ഒന്നുകൂടെ പോക്ക് ലാസ്റ്റ് പോക്ക് മടക്ക് വിട്ട് മടക്ക് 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 ഇനി ചെക്ക് നോക്കിപ്പട ഇനി നടന്നു വളരെ സ്പീഡിൽ നടക്ക് ആ കുഞ്ചം വേദന മാറിയോ പോയി ചന്ത വരെ പോയിട്ട് വാ ഇവിടെ ആവല്ലേ ഇവിടെ ഇതുകൊണ്ട് ഓ ഇതാ പോയിക്കേ ഇതിലുണ്ട് ഇതിൽ പൊക്കോ ഫ്രണ്ടിലും ബെല്ലുണ്ട് സൈഡിന് ഇല്ല ഫ്രണ്ടിന് മാത്രം പിന്നെ ഇവിടെ ഫാസ്റ്റ് ഇതിനെ ശരിയാക്കാം നല്ല റിലാക്സ് ചെയ്യുക ഫിസിയോതെറപ്പി ചെയ്തത് എന്താ ചെയ്യുമ്പോൾ സൂട്ടിട്ടുണ്ട് മാക്സി കൊണ്ടുവന്നാൽ താഴെ ഒപ്പനില്ലയോ സൂട്ട് ഉണ്ടെങ്കിൽ ചുരിദാർ മാതിരിയുള്ളതാണെങ്കിൽ ഡ്രസ് തയ്ച്ചാൽ കൊടുത്തിട്ടുണ്ട് ഇവർക്ക് കിട്ടിയില്ല എൻ്റെ ഡ്രസ് ഇതൊക്കെ 1 വർഷം boom boom
ദൈവത്തോട് ക്ഷമ ചോദിച്ചോ ചെയ്തേക്കുന്ന പാപങ്ങളില്ല. ഞാൻ ചെവി പിടിച്ചു കേട്ടോ. ഇല്ല, ദൈവത്തോട് ക്ഷമ ചോദിക്കും. ഞാൻ ചെവി പിടിച്ചേക്കുക. സെറ്റായിട്ട് ചോദിക്കും. ഞാൻ കളിയാക്കിയതാ. ചെവി പിടിച്ച് ഈ കിട്ടിയില്ലയോ, ഇതുപോലെ ഇത് കിട്ടണം. ഇനി ക്ഷമ ചോദിച്ചില്ല. ഇതില്ല, ചോദിക്കാനൊന്നും ഇല്ലാന്ന്. കഴുത്ത് ലൂസാണ്. ഇത് ഇച്ചിരി കുറഞ്ഞു അക്ക. രമേശ് ആവോ എന്നോട്ടമ്മ എനിക്ക് തോന്നുന്നു 2 ആഴ്ച താഴെ ഇരുന്ന് ഇരിക്കാൻ പാടില്ല. സെറ്റ് ചെയ്ത് ഒന്ന് മാറിപ്പോ എക്സസൈസിനെ പറഞ്ഞിട്ടല്ലോ. നേരത്തെ നടക്കുമ്പോ വേദന ഉണ്ടായിരുന്നോ? നടക്കുമ്പോ ഉണ്ടായിരുന്നോ? അതിപ്പോ കുറവുണ്ടോ? ഇച്ചിരി താഴെ ഇരുന്നാൻ പറ്റും എനിക്കല്ലേ 2 ആഴ്ച. यार कोई आओ यार जल्दी से. अयो अयो अलिके നമുക്ക് കളിക്കാം. കരല്ലേ ചെക്ക് ചെയ്ത് നോക്ക്. വേദന കഴിക്കാം കൈ മാറ്റി നോക്ക്. ചെറുതായിട്ടുണ്ടോ? ശരി, അത് മാറ്റുന്നു. ഇതില്ല പക്ക വേദന ഉണ്ടെങ്കിൽ പറയണം. അങ്ങനെ പറയാം. വീട് ഇപ്പം ഈ സൈഡിൽ നിന്ന് ശരിയായി. ഒന്ന് എഴുന്നേച്ച് പറയല്ലേ. അങ്ങോട്ട് തിരിക്കും. ചെവിക്കത്തി വെച്ച് ചെവിക്കത്തി വെച്ച് വെച്ചിട്ട് ശരീരം ലൂസ്. എന്റെ പുറത്ത് കിടന്നോ. അയ്യോ നക്കല്ലേ. എത്ര കിലോ? 8 വർഷം ഇവിടെ കളക്കള പോയോ? ഒക്കെ ഞാൻ പറയണ്ടേ. ഞാനാണ് ഇവിടെ ഫുള്ള് കടകൾ പോയോ? ക്രോസ് ചെയ്ത് ബാക്കിലോട്ട് കൈ മുടി കെട്ടും. വിടല്ലേ, കൈ വിടല്ലേ. ക്രോസ് ചെയ്തോ, വിടല്ലേ. അങ്ങോട്ട് കിടക്ക് കിടക്ക്. എന്റെ പുറത്ത് കിടന്നോ, ദയവായിട്ട് കിടന്നോ. നീളത്തിൽ ശ്വാസം എടുത്ത് വിട്ടേത്. ഒന്നുകൂടെ
ചെക്കാക്കി നോക്കും. പകുതി ഇവിടെ ഹാഫ് ചെക്ക് ചെയ്ത് കഴുത്തൊക്കെ ഫ്രീ ആയോ? बंगलोर से आने बंगलोर से स्टेशन है आ सकते हैं हाँ टिल 4th आई एम अवेलेबल. जी सर 4 तारीख तक है. 4 तारीख तक का है എങ്ങനെയുണ്ട് വിഷ്ണുജി? लूज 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 करते हैं. सर 3 दिन के लिए आ रहे हैं 3 दिन के लिए आ रहे हैं 3 दिन नहीं है, हम टिल 4th तक है. ये चेक ചെയ്ത് നോക്കും. നമ്മൾ കരയാം പിന്നെ ഒന്നിച്ച് കരയാം. ചെക്ക് ചെയ്ത് നോക്കും. കൈ ഫ്രീ ആയോ? കൊക്കത്താക്കാൻ വല്ല വിഷയമില്ല. ഇപ്പം താഴത്തോട് തിരിച്ച് മറിച്ച് നോക്കിയേ. ആ പിടുത്തം ചെയ്ത് കുറഞ്ഞോ? ഇവിടേക്കെല്ലാം കടകട കെട്ടിയിട്ടുള്ളൂ. ശരി കേടാ ഇനി നമുക്ക് താഴെ ചെയ്യാം. വീഡിയോ എടുക്കല്ലേ നമ്മ വരുന്നത് കേട്ടോ. നേരത്തെ വീഡിയോ കാണിച്ചുവിടാറുള്ളൂ. നേരത്തെ വീഡിയോ കാണിച്ചുവിടാറുള്ളൂ. കാണിച്ചു ഇവിടുത്തെ വീഡിയോ എത്ര മതി എത്ര മതി എത്ര മതി പിടിച്ചു ഇവിടുത്തെ പിടിച്ചു. Ready? നീലത്ത് ശ്വാസം എടുത്ത് ശ്വാസം എടുത്ത് വിടൂ. അങ്ങനെ എടുക്ക്. അങ്ങനെയില്ല അത് അപ്പുറത്തേക്ക് മലക്ക് വഴിയാക്കി വെച്ച് ये मुझे प्रमोट कराना है क्या प्रमोट कराना है നീലത്തി നല്ല നല്ല ഫ്രഷ് ആയിട്ട് സോസ് ആയിട്ട് ശരീരം ലൂസാക്ക് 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 ടൈറ്റൻ ചെയ്യോ പിടിച്ച് ആ കേൾക്കുന്നു और भी है Charlie. Come inside. Bitter. Kal
വെച്ചാലോ ചെയ്യണ്ട ചെറുതായിട്ട് വെള്ളം കുടിച്ച് ആൾ തിന്നുക എൻ്റെ മോഹം വീടെന്താണ് വെച്ചോ അങ്ങനെ അങ്ങനെ സ്പൂൺ വലിക്കല്ലേ ഊത്തിട് ആ ശ്വാസം എടുക്ക് നീ എടുത്ത് ശ്വാസം എടുക്ക് നല്ല ശ്വാസം എടുത്ത് വിടുക ഇതിനുണ്ടോ നടിത് ഇവിടെയാണോ ഇവിടെയാണോ എവിടാ നടിത് ശാലി ആം കറക്റ്റ് ലൊക്കേഷൻ വേണം നടിത് Kali, udah. Kalau sakute, tato cek, ya. Malam ini. ഇപ്പോഴത്തെ ഇല്ല ഇത് കുറഞ്ഞു കമ്മൻ കിടക്കുക कई ताकत से तला पकड़ ले तला पकड़ डाल पड़े और साइड कुत्ते में तला पकड़ ले दूसरा बच्चे लूज़र के नल्ला बेटे
क्लोज आके बल्ला करें ये दिन सांसें उठते या अनुगुण करते कितने ये सांसें उठते कितने इतना कड़ा कड़ा कुड़ है इल्ला एण्णी वेट वेंकटो सांसें उठते कितने अच्छा ये दिन सांसें उठते कितने ओके तिरഞ്ഞോ face up good
ഏഴ് പോക്ക് ഏഴ് പോക്ക് ഏഴ് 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 ഇതാ ഏഴ് വെച്ചു പിടിക്കുക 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 Lali. കഴുത്താവുന്നില്ല നീളത്തിൽ 3 വർഷം ശ്വാസം എടുത്ത് വിടുക കേട്ടോ അങ്ങനെ നല്ല റിലാക്സ് ആയിട്ട് പുല്ലട്ടൽ കടക്ക് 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 പോയോ താഴെ വീഴും ഇവിടെ പിടിച്ചോ ഞാനിപ്പോൾ മാറ്റിത്തരാം നട്ടൽ ഒത്ത പോയോ ഇവിടെ വരെ കറ പറഞ്ഞ് നല്ല നീളത്തിൽ ശ്വാസം എടുത്ത് ഗ്ലാസ് ഒക്കെ പാടി നല്ല ശ്വാസം എടുത്ത് തുറന്ന് വിട്ട് ബാക്കി ഓടിപ്പോയായിരുന്നോ ഓടിപ്പോയായിരുന്നോ അതെ കണ്ട് നല്ല ശ്വാസം എടുക്കും നല്ല ശ്വാസം എടുക്കും ബോഡി റിലാക്സ് ആക്കി നല്ല റിലാക്സ് ഇനി ഞാൻ പറയുന്ന എക്സസൈസ് കാരണം ഇനി വിടാൻ പാടില്ല വാച്ച് നോക്കി 3 മിനിറ്റേ ഉള്ളൂ രാവിലെ 3 മിനിറ്റ് മാത്രം ഡെയിലി ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അടുത്ത വേറെ ഓപ്ഷൻ ഇല്ല ഓൾറെഡി ഓപ്പറേഷൻ കണ്ടീഷനിൽ ആളുകൾ നിൽക്കുക അതും ഓരോരുത്തുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർ ശരിയാക്കി കുഴപ്പമില്ല 7-8 അടുത്താണ് എവിടെയൊക്കെ ഓപ്പറേഷൻ ചെയ്യും ഡോക്ടർ അങ്ങനെ പറയും ഒക്കത്തില്ല പിന്നെ ഓപ്പറേഷൻ പറഞ്ഞാൽ നട്ടൽ ഓപ്പറേഷൻ വെരി റിസ്കി ഞാനായാലും ഏത് ഡോക്ടറായാലും മനുഷ്യന് ദൈവമില്ലല്ലോ നിങ്ങളെ ചതി ചെയ്തോ ശ്രദ്ധ മാറി മരം വെട്ടിപ്പോയാ ജീവിതത്തിൽ വന്നോ തല കാലത്തിന്റെ മറുപടി കാണാം സ്ലോലി മാറുക
എപ്പോഴോ ഇനി തിരിഞ്ഞിട്ട് നിൽക്കാം, നേരെ നിൽക്കാൻ പാടില്ല. തല നേരെ തല നേരെ തല നേരെ അത് കുഴപ്പമില്ല. തല നേരെ നടന്നോ. നല്ല ശ്വാസം എടുത്ത് നല്ല എല്ലാ കാലത്തെ സംഭവം എല്ലാം അവിടെ തന്നെ ഉണ്ടോ. കൈ നല്ല പൊട്ടി കണ്ടു നല്ല കഥനെ കാണിച്ചില്ല. അത് 6 മണിക്കൂർ ചർച്ച പിടിക്കും. അതിൽ മാറും. ഓക്കെ. ഇനി ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങൾ. സ്പെഷ്യലി താങ്കൾ ഇനി നേരെ എണീക്കാൻ പാടില്ല. ഒന്ന് അപ്പുറത്തിപ്പുറത്ത് ഇരുന്നിട്ട് എണീക്കാൻ. എ സിക്കകത്ത് നിൽക്കരുത്, ചൂടിക്കകത്ത് ഒത്തിരി ചൂടിക്കകത്ത് നിൽക്കരുത്. മീഡിയം ചൂട്, ഒത്തിരി ചൂട് തണുപ്പാവരുത്. ചൂടിക്കകത്ത് പോയാൽ തല വരുന്നത് കേട്ടോ. പിന്നെ ഏറ്റവും പ്രധാനം പറഞ്ഞ ഇന്ന് തൊട്ട് 2 ആഴ്ച 3 ലിറ്റർ വെള്ളം അത്യാവശ്യം കുടിച്ച് വെക്കും. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ചൈതിന്റെ ഇഫക്റ്റ് നാളെ മാരത്തൺ ഫട്ടിഗ്നെസ്. മാരത്തൺ ഓടത്തില്ലോ ആൾക്കാർ ഓടുന്നില്ല. മാരത്തൺ അറിയാം. അത് ഓടിച്ച ശേഷം ഇല്ലെങ്കിൽ 10 സെക്കൻഡ് നമ്മൾ കിളച്ച ശേഷം പിറ്റേന്ന് ദേഹവേദന വരത്തില്ലോ. അതുകൊണ്ട് നാളെ വേദന വരും. അതുകൊണ്ട് ഇന്ന് വീട്ടിൽ പോയി 3 ദിവസം ഫുൾ കിടക്കും. ഒന്നും ചെയ്യാൻ പാടില്ല. കിച്ചണിൽ ഹസ്ബൻഡിനെ പറഞ്ഞു കേട്ടോ, അല്ലെങ്കിൽ വേറെ വൈഫിനെ പറഞ്ഞു കേട്ടോ കേട്ടോ. 3 ദിവസം 3 ദിവസം കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആണ്. കാരണം ഞാനിത് വർഷങ്ങൾ എങ്ങനെ നിൽക്കുന്ന എള്ളിനെ പിടിച്ചാൽ ടക്കിന് എങ്ങനെയാക്കും. ഇത് ഇവിടെ പിടിച്ച് വരണം. ഇപ്പൊ നിങ്ങൾ ഓടുമ്പോൾ ഒരു ജനക്ക് വന്ന മാറിപ്പോകും. ബസ്സിനകത്ത് യാത്ര ചെയ്യുക, പെട്ടെന്ന് ബ്രേക്ക് അടിച്ച് നിങ്ങൾ ഇങ്ങനെ പോയി ആ മാറിക്കും. വർഷങ്ങൾ ഇവിടെ നിൽക്കുക. പിടിച്ച് ഇട്ടുള്ളൂ. അത് പച്ചയാ കേട്ടോ. അവിടെ പിടിച്ച് വരാം. അങ്ങനെ ചോദിച്ചാൽ ഏത് വണ്ടിയില്ല. കാറിലാണെങ്കിൽ ഫ്രണ്ട് ചേച്ചി എടുത്തിട്ട് നല്ല ഒത്തിരി ചാടാതെ പൊക്കാതെ കൊണ്ടുപോകണം. ജർക്ക് ഫ്രണ്ട് ചെയ്യണം കേട്ടോ. ജർക്ക് വന്നാൽ ഞാൻ ചെയ്തെല്ലാം വെച്ചത്. നാളെ ബോഡിക്കകത്ത് ലൈറ്റ് പെയിൻ വരാൻ സാധ്യതയുണ്ട്. ഇറ്റ് മീൻസ് നിങ്ങളുടെ ബോഡിക്കകത്ത് വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് എക്സസൈസ്, ഇറച്ചി, മീൻ, മുട്ട, പാലിന്റെ സാധനം കഴിക്കാൻ പാടില്ല 2 ആഴ്ച. എന്താ കഴിക്കാൻ ഇഷ്ടമാണ്? നാട്ടിൽ മീനില്ലാത്ത നടക്കത്തില്ലല്ലോ. ഇറച്ചി, മീൻ, പിന്നെ പാലിന്റെ സാധനം, ചായ, കോഫി, ബ്രാൻഡി, വിസ്കി, സ്മോക്കിംഗ് ചെയ്യാൻ പാടില്ല. ചായ കുടിക്കത്തില്ലേ? കുടിക്കത്തില്ല. കോഫി കുടിക്കും. കോഫി ഒഴിവാക്കണം. ഒത്തിരി പ്രയാസം ഉണ്ടെങ്കിൽ മാത്രം. അത് 2 ആയില്ലയോ, കുടിക്കാൻ പാടില്ല. അതെല്ലാം ചൈനീസിലാണ്. എനിക്ക് അതെല്ലാം മനസ്സിലാക്കുക. Hey guys, this beautiful lady having a very severe compression in cervical, thoracic, lumbar. Almost a condition is grade 5 surgical condition, and doctor also said no option. We can't do anything because she is having multiple bulge. Anyhow, I just did my level best and pray to God she will get better soon. Thank you guys. See you later. Bye. അയ്യോ ദൈവമേ, മുഴുവൻ ബൾബ് നോക്കി സ്റ്റാറായി. ഈ വേദന മാറിയില്ലെങ്കിൽ നോക്കിക്കോ.